Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തികച്ചും ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യാൻ യാത്രയുടെ വിശേഷങ്ങളായിട്ടുള്ള ഒരുപാട് വീഡിയോകളാണ് ഞാൻ കൂടുതലും ഇപ്പോഴൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഫ്ലിപ്കാർട്ട് ഹോളാണ് ഇന്ന് ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൺലൈൻ വഴി ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അത് മീഷോ ആപ്പ് വഴിയായിരുന്നു. അപ്പോൾ ഈ ഫ്ലിപ്കാർട്ട് വഴി ഞാൻ ആദ്യമായിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അതിന് ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. കുഞ്ഞു കുഞ്ഞു റേറ്റിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണേ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ കർട്ടനാണ് കേട്ടോ, വിൻഡോ കർട്ടനാണ്. അപ്പോൾ ഇത് 4 പീസസ് ആയിട്ടാണ് നമുക്ക് ഒരു ബോക്സിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ 2 പീസ് പ്ലെയിൻ പീസാണ് കേട്ടോ. നല്ല രസമുള്ള കളറാണ്, ബ്രൗൺ കളർ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പോൾ അതാണ് ഞാൻ ഈ കളറിനെ ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിൽ 4 പീസ് വരുന്നത് 2 പ്ലെയിൻ പീസാണ്. ഇപ്പോൾ 2 പീസ് എന്ന് വെച്ചാൽ കുറച്ച് ലീവ്സൊക്കെ ആയിട്ടുള്ളത്, പിന്നെ കനം കുറഞ്ഞ പീസാണ് കേട്ടോ. ഇത് പ്ലെയിൻ പീസാകുമ്പോൾ കുറച്ച് കനത്തോടുള്ളൊരു പീസ് തന്നെയാണ്. മറ്റേ 2 പീസാണെങ്കിൽ ഇച്ചിരി കനം കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല രസമൊക്കെ ഉണ്ട്. നല്ല ബോർഡറൊക്കെ ആയിട്ട് റിങ്ങൊക്കെ വന്നിട്ട് നമ്മൾ വിൻഡോയിൽ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. കളറാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ 644 ആണ് ഇതിൻ്റെ റേറ്റ്. ഈ ലീവ്സ് വന്നിട്ടില്ലേ, ഈ പീസാണ് കേട്ടോ ഇച്ചിരി കനം കുറവുള്ളതെന്ന് പറഞ്ഞത്. മറ്റേ പീസാണ് നല്ല കനത്തോട് കൂടിയിട്ടുള്ളത്. ഇതാണെങ്കിൽ ഇച്ചിരി കനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബോക്സ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതൊരു കുർത്തിയാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് കളറുള്ളൊരു, ഇതിൽ പാൻറ്റ് വരുന്നില്ല, ലെഗിനൊന്നും വരുന്നില്ല. ഇതിലൊരു ടോപ്പും പിന്നെ ഷാളുമാണ് വരുന്നത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അത്ര ഇങ്ങനെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഉടുപ്പാണ്. അങ്ങനെ ഗ്രാൻഡൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള. അപ്പോൾ ഇതിലോട്ട് എന്ന് പറഞ്ഞാൽ ഇതെന്താ ഫ്രണ്ടിൽ ചെറിയൊരു ബോർഡറുണ്ട്, 2 ലൈന് വന്നിട്ടുള്ള. വേറൊന്നുമില്ല, ഒരു സിൽക്ക് മെറ്റീരിയലാണ്. സിൽക്ക് ഒരു മുമ്പൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഫർദൊക്കെ ഈ ടൈപ്പിൽ തുണിയിലൊക്കെ വരുന്നത്, അതുപോലുള്ളൊരിതാണ്. അപ്പോൾ നല്ല രസമാണ്. ഞാൻ 2-3 പ്രാവശ്യം യൂസ് ചെയ്തു, അലക്കൊക്കെ ചെയ്തു. കാണാവുന്നത് പോലെയൊന്നുമല്ല, നല്ല എന്തും തുണിയൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഷാളാണ് നല്ല ഇഷ്ടപ്പെട്ടത് എനിക്ക്. ഷാള് നല്ല കുറച്ച് ഗ്രാൻഡായിട്ടൊക്കെ തോന്നിക്കുന്നു. ഷാളൊക്കെ കുറച്ച് വർക്കൊക്കെ വന്നിട്ട്. അപ്പോൾ ഈ ഷാള് കണ്ടിട്ടാണല്ലോ ഞാൻ ഓർഡർ ചെയ്തത്. എന്നാലും ഡെയിലി യൂസ് ചെയ്യാൻ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് 249 ആണ്. അപ്പോൾ ഇനി അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒരളവിൽ വാങ്ങിയാൽ അത് ചെറിയവർക്കും വലിയവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ അളവിലാണത് വാങ്ങിയതെങ്കിലും ഒരു 18-20 വയസ്സുള്ള കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊരു ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാണ് ഞാൻ വാങ്ങിയത്. സാധാരണ നമ്മൾ റെഡി വാങ്ങാറില്ല, സ്റ്റിച്ച് ചെയ്യാറാണല്ലോ ബ്ലൗസ്. അപ്പോൾ ഇങ്ങനെയൊന്ന് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതൊരു വെൽവെറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് എൻ്റെ അളവിൽ വാങ്ങിയതാണെങ്കിലും ശരി, കുട്ടികളിട്ടാലും അത് ഫിറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് 356. അപ്പോൾ ഇത് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഇത് ഒരു മൊബൈൽ സ്റ്റാൻഡാണ് കേട്ടോ, മൊബൈലൊക്കെ വെക്കാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ അത് കാണുമ്പോൾ നല്ല രസം തോന്നി, എനിക്ക് നല്ല രസമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അത്രയും നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സേഫ്റ്റിയൊക്കെ ആയിട്ടുണ്ട്. 2 ബോക്സൊക്കെ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് വന്നിട്ടുള്ളത് വേറെ വേറെ പീസസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും കവറൊക്കെ ആയിട്ട്. എന്താ വെച്ചാൽ അത് പീസുള്ള സാധനങ്ങൾ നമ്മൾ അതിനെ ഫിറ്റ് ചെയ്ത് എടുക്കണം എന്നല്ല. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ സാധനം ആയിരിക്കും, കണ്ടതുപോലെ ആയിരിക്കില്ലെന്ന്. പക്ഷേ ഇത് പീസസ് ആയിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം, എല്ലാം നമ്മൾ സെറ്റാക്കി വെക്കണം. അതിനുള്ള ഗ്യാപ്പൊക്കെ അതിലുണ്ട്. ഇതൊന്നും അല്ല, നമുക്ക് ജസ്റ്റ് ഗ്യാപ്പ് ഉണ്ട്, അതിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അള്ളാഹു എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട്. കാണാനൊക്കെ നല്ല ഭംഗി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഒത്തിരി റേറ്റ് ഒന്നുമില്ല കേട്ടോ, കുഞ്ഞു റേറ്റുള്ള സാധനമാണിതും. അപ്പോൾ എന്തായാലും നമുക്കിതിനെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ മറ്റേ ഇത് ഉണ്ട് കേട്ടോ, നമുക്ക് കീയൊക്കെ വെക്കാനുള്ളത്. അപ്പോൾ ഞാനിതിനെ ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ അടിപൊളി മൊബൈൽ സ്റ്റാൻഡാണ്. അപ്പോൾ ഇതിനെ ഫിറ്റ് ചെയ്യാനുള്ള ചുമരിലോട് ഫിറ്റ് ചെയ്യാനുള്ള അതിനുള്ള മറ്റേ ആണി അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 205 ആണ് കേട്ടോ. അപ്പോൾ അത്രയും കുറച്ച് റേറ്റേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് ഒരു കുഞ്ഞു ഇതാണ് കേട്ടോ, കുഞ്ഞു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ചെയ്യണമെന്നില്ല. അപ്പോൾ ഇത് മോള് വാങ്ങിയതാണ്, അവൾക്ക് വേണമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു മാലയാണ് കേട്ടോ. അവൾക്ക് സ്വർണ്ണത്തിൻ്റെ മാല വാങ്ങണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. സ്വർണ്ണത്തിൻ്റെ മാല ശരിപ്പായിട്ട് സ്വർണ്ണം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു മാലയാണ് ഇത്. 45 റുപ്പീസാണ് കേട്ടോ. കാണാൻ നല്ല കളറൊക്കെ ഉണ്ട്, സ്വർണ്ണമാല പോലെ. എന്താ പറ്റുമോ, കളറൊക്കെ പോകുമെന്നറിയില്ല. എന്തായാലും അവൾ വാങ്ങിയതാണ്. ലെങ്ത്തൊക്കെ ഇല്ല കേട്ടോ, കുഞ്ഞുമക്കൾക്ക് ഇടാൻ പറ്റുന്ന മാലയാണ് കേട്ടോ, ലെങ്ത്തൊക്കെ കുറവായിട്ടുള്ളത്. അപ്പോൾ ഇത് മോൾക്ക് വേണ്ടിയിട്ടുള്ളത് ആണ് കേട്ടോ, ഈ ബോക്സ് മോൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ടീഷർട്ടാണ് കേട്ടോ, ഇത് കോംബോ ഓഫറാണ്. അപ്പോൾ ഇത് ബോയ്സിനൊക്കെ യൂസ് ചെയ്യാനുള്ള, മോൾക്ക് ഗേൾസിനും ബോയ്സിനും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ കൂടുതലും ബോയ്സാണല്ലോ ഇങ്ങനത്തെ ടീഷർട്ട് ഇടാറ്. അപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ ടീഷർട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. ഇപ്പോൾ ഇതിൽ കോംബോ എന്ന് പറയുമ്പോൾ ഇതിൽ 5 പീസസാണ് കേട്ടോ ഉള്ളത്. 5 നല്ല രസമുള്ള കളറാണ്. അപ്പോൾ ഒരുപാട് വലിഞ്ഞു പോകത്തൊന്നുമില്ല, അങ്ങനത്തെ ഇതല്ല കേട്ടോ. നല്ല രസമുണ്ട് കാണുന്നത് പോലെയല്ല, കാണാൻ നല്ല രസമുണ്ട്. ഇടാനായാലും അവൾ 2-3 പ്രാവശ്യം യൂസ് ചെയ്തു, അലക്കിയൊക്കെ ചെയ്തു, ഒരു കുഴപ്പമില്ല, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ 5 പീസസ്. അപ്പോൾ 5 പീസ് വരുമ്പോഴത്തേക്കും ഇതിന് 377 റുപ്പീസാണ് കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പോൾ 70 റുപ്പീസ് വരും ഒരു ടീഷർട്ടിന്. നല്ല രസമുള്ള കളറാണ് കേട്ടോ. ഒരു പിങ്ക്, റെഡ്, പിന്നെ ബ്ലൂ, സിൽവർ, യെല്ലോ, അങ്ങനെ 5 കളറായിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാ കളറും നല്ല ഇഷ്ടപ്പെട്ടു അവൾക്ക്. അപ്പോൾ ഇതും ഷിഫ മോൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ അൺബോക്സിങ് മോൾക്കുള്ളത് തന്നെയാണ്. ഇതും ഒരു ബനിയൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിൽ തൊപ്പിയൊക്കെ ആയിട്ട് വരുന്നില്ലേ, ഇതിൽ ബാക്ക് തൊപ്പി, പിന്നെ ഫ്രണ്ട് സൈഡിൽ മാസ്ക് ഒക്കെ ആയിട്ട് വരുന്നതാണ്. ഇതുപോലുള്ള ഡ്രസ്സ് ഷഫ മോൾക്ക് ഞാൻ ആദ്യം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇതേ കളറിലുള്ളത്. അപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഏജ് വെച്ചിട്ടാണ് വാങ്ങിയത്. അങ്ങനെ കാണാൻ കുറച്ച് വലിപ്പം കൂടുതലുള്ള പോലെ ഉണ്ട്. അപ്പോൾ അവൾക്ക് ഇട്ടിട്ടാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല,
ഇത് നല്ല കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, ഇത് അലക്കിയിട്ടൊന്നുമില്ല, അവൾ യൂസ് ചെയ്തില്ല. ഇതിൻ്റെ ബാക്കിലൊക്കെ തൊപ്പിയൊക്കെ വന്ന്, ഫ്രണ്ടിൽ മാസ്കൊക്കെ വന്ന്, കാണാനും നല്ല രസമുണ്ട്. അപ്പോൾ ഇതിനും അങ്ങനെ ഒരുപാട് റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. 173 ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു റേറ്റൊന്നും കൂടിപ്പോയിട്ടില്ല, എല്ലാം കുഞ്ഞു കുഞ്ഞു റേറ്റുള്ള നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് അവസാനമായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇതും അതുപോലെയുള്ള ടീഷർട്ട് തന്നെയാണ്. ഇത് മോൻക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് കളറൊക്കെ വേറെയാണ്, ഇങ്ങനെ ഇതും കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇതും യൂസ് ചെയ്യാത്ത സാധനമാണ്, യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഷഫമ്മൾക്ക് വേണ്ടിയിട്ട്, അപ്പോൾ അത് അവൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന് 241 ആണ് കേട്ടോ ഇതിൻ്റെ റുപ്പീസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വാങ്ങിയ ഈ പ്രൊഡക്റ്റൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.